നമസ്കാരം. ഞാൻ സാംസക്രിയ വൈദ്യൻ ശീമാങ്ങുന്നേൽ. ഇന്ന് പുതിയൊരു രോഗവും ചികിത്സയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ജലരോഗ ചികിത്സയെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിൽ മറ്റൊരു ജലരോഗ ചികിത്സയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ശുഷ്കകാസം അഥവാ വില്ലൻ ചുമ എന്ന രോഗത്തെക്കുറിച്ചാണ് ഇന്നത്തെ വിഷയം. ഈ രോഗവും പനിയും ജലദോഷവും മൂലമാണ് തുടങ്ങുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പനിയും ജലദോഷവും ഉണ്ടായതിന് ശേഷമാണ് ഈ രോഗവും ഉണ്ടാകുന്നത്. 10 വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് ഇത് കൂടുതലായി കാണപ്പെടുന്നത്. അപ്പോൾ ഇത് കുട്ടികളിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് എന്ന് അനുമാനിക്കാം. എന്നാൽ ഇത് വലിയവരിലും ഉണ്ടാകാവുന്ന ഒരു രോഗമാണ്. വളരെ ശ്രദ്ധയോടുകൂടി വേണം ഈ രോഗത്തെ കാണുവാൻ. ശുഷ്കകാസം എന്ന് പറയുന്നത് വില്ലൻ ചുമ, സാധാരണ നാട്ടുമ്പുറങ്ങളിൽ വില്ലൻ ചുമ എന്ന് പറയുന്നു. ആയുർവേദത്തിൽ അത് ശുഷ്കകാസം എന്നും പറയുന്നു. ഈ രോഗത്തിൻ്റെ പ്രധാന ലക്ഷണം എന്താണെന്ന് വെച്ചാൽ, ചുമയുണ്ട്. അത് സാധാരണയായിട്ടുള്ള ചുമയല്ല. ചുമച്ചാൽ വളരെ കൂടുതലായിട്ട് ചുമയ്ക്കുക, ശക്തമായിട്ടുള്ള ചുമയുണ്ടാകുക. അതുപോലെ തന്നെ ചുമച്ചിട്ടുണ്ടെങ്കിൽ കഫമൊട്ട് പുറത്തേക്ക് വരുന്നുമില്ല. കുഞ്ഞുങ്ങളിങ്ങനെ ചുമച്ച് വില്ല് പോലെ വളഞ്ഞു വരാവുന്ന ഒരവസ്ഥ വരും. ചില സമയങ്ങളിൽ ചുമച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖമൊക്കെ അങ്ങ് ചുമന്ന് തുടുക്കും. അതുപോലെ തന്നെ കണ്ണുകൾ പുറത്തേക്ക് തള്ളാൻ തുടങ്ങും. ചില സമയത്ത് ചുമച്ച് ഛർദ്ദിക്കുക വരെ ചെയ്യും. ചിലപ്പോൾ ശ്വാസം മുട്ടലുണ്ടാകാം. ഇതൊക്കെ ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ ഈ രോഗത്തിന് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഇത് അലോപ്പതി ഡോക്ടേഴ്സ് പറയുന്ന പോലെ ബ്രോങ്കോ പൾമനോണിയ എന്ന് പറയുന്ന രോഗം, അതായത് ശ്വാസകോശ ശോഭം എന്ന് പറയുന്ന രോഗത്തിലേക്ക് ഇത് മാറാൻ സാധ്യതയുണ്ട്. ശ്വാസകോശ ശോഭം ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ആ രോഗത്തിലേക്ക് ഇത് മാറാൻ സാധ്യതയുള്ളത് കൊണ്ട് വളരെയധികം ശ്രദ്ധയോടുകൂടിയ ചികിത്സയാണ് ഇവിടെ ആവശ്യമായിട്ട് വരുന്നത്. ഏതാണ്ട് ഈ രോഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കിതിൻ്റെ മരുന്നുകളെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കാം. ഇവിടെ കുഞ്ഞുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്ന മരുന്നുകൾ ദശമൂലകടുത്രയം കഷായം, ഏലാകണാദി കഷായം, ഇവയിലേതെങ്കിലും ഒന്നിൽ തേൻ മേമ്പടി ചേർത്തോ അല്ലെങ്കിൽ തേനും ചവർക്കാരവും കൂടി മേമ്പടി ചേർത്തോ കൊടുക്കുന്നത് അതിൻ്റെ ഒരു അനുപാനത്തിൽ വേണം കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞു, ഇത് ശ്വാസകോശ ശോഭമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ് പുത്തിരിച്ചുണ്ട കഷായം. ഈ പുത്തിരിച്ചുണ്ട കഷായം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ശ്വാസകോശ ശോഭത്തിന് വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ആ കഷായം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ വാശാരിഷ്ടം, കനകാസകം, ഇവയെല്ലാം ഈ വാശാരിഷ്ടവും കനകാസകത്തിൻ്റെയും കൂടെ ശ്വാസാനന്ദം ഗുളിക മേമ്പടി ചേർത്ത്, അതായത് ശ്വാസാനന്ദം ഗുളിക അരച്ച് ചേർത്ത് കൊടുക്കുന്നത് ഈ ചുമയ്ക്ക് വളരെ നല്ലതാണ്. അതായത് വില്ലൻ ചുമയ്ക്ക് ഉത്തമമായിട്ടുള്ളൊരു മരുന്നാണ്. ഇവിടെ പനി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പനി നന്നായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ആ പനി ഉണ്ടാകുകയാണ് എങ്കിൽ ദശമൂലം കടുത്തരയും കഷായത്തിനകത്ത് സൂര്യപ്രഭ വടിക മേമ്പൊടി ചേർത്ത് കൊടുക്കുന്നത് പനി കുറയാനായിട്ട് വളരെ ഉത്തമമാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, പനി ഉണ്ടെങ്കിൽ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ദശമൂലകടുത്രയും കഷായത്തിനകത്ത് തേൻ മേമ്പൊടി ചേർത്തോ അല്ലെങ്കിൽ തേനും ചവർക്കാരവും മേമ്പൊടി ചേർത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പനിയാണ് എങ്കിൽ, പനി കൂടെ ഉണ്ടെങ്കിൽ ഈ ചവർക്കാരത്തിന് പകരം
സൂര്യപ്രഭാവം അടിക്കുക ഗുളിക മേമ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ ചുമയും കുറയും, പനിയും കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ലേഹ്യങ്ങൾ നമുക്ക് കൊടുക്കാം. ലേഹ്യങ്ങൾ എന്ന് പറയുമ്പോൾ ദശമൂല രസായനത്തിന് കർപ്പൂരാതി, വലിയ കർപ്പൂരാതി ചൂർണം ചാലിച്ചിട്ട് കുറേശ്ശെ നാക്കിൽ വെച്ച് കൊടുക്കുന്നത്, അലിയിപ്പിച്ച് കൊടുക്കുന്നത് ചുമ കുറയുന്നതിന് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ശ്വാസകോശ ശോഭത്തിനും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മാതള രസായനം, താമ്പൂല രസായനം, കണ്ടകാരിയാവ ലേഹ്യം, ഇതെല്ലാം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ചുമയ്ക്ക്, വില്ലൻ ചുമയ്ക്ക് വളരെ ഉത്തമമായിട്ടുള്ള മരുന്നുകളാണ് ഇത് കൊടുക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ നമ്മൾ കൊടുക്കുമ്പോഴും എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പഥ്യം ഈ കാലഘട്ടം, അതായത് ഈ സമയം, ഈ ജൂലൈ ആഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പുള്ള സമയമാണ്. അപ്പോൾ തണുപ്പ് കുഞ്ഞുങ്ങളെ അടുപ്പിക്കാതിരിക്കുക. തണുത്ത പദാർത്ഥങ്ങൾ, ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും കൊടുക്കാതിരിക്കുക. മത്സ്യം കൊടുക്കാതിരിക്കുക, മാംസം കൊടുക്കാതിരിക്കുക. കുളി പാടില്ല, പുളി അധികം പാടില്ല. ഇങ്ങനെ ചെയ്താൽ പഥ്യത്തോടു കൂടി മരുന്ന് കഴിച്ചില്ല എങ്കിൽ വളരെ ദോഷം ചെയ്യും. ഈ വില്ലൻ ചുമ എന്ന് പറയുന്നത് നാട്ടിൽ എല്ലാവരും പറയുന്നതാണ് വില്ലൻ ചുമ, ശുഷ്കകാസം എന്ന് സംസ്കൃതത്തിൽ പറയുന്നു. അപ്പോൾ ഈ പഥ്യം ഭംഗിയായിട്ട് നോക്കി ഈ മരുന്ന് കൊടുത്താൽ പെട്ടെന്ന് തന്നെ കുറയുന്ന ഒരു രോഗം കൂടിയാണ് വില്ലൻ ചുമ. അവിടെ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ശ്വാസകോശ ശോഭം വന്നു പോയാൽ പിന്നെ അത് സാന്നിധ്യത്തിലേക്ക് തിരിയാൻ സാധ്യതയുണ്ട്. അത് മറ്റ് പല രോഗങ്ങളിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. ഞാൻ എന്നും പറയാറുള്ളത് പോലെ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. നല്ല ആയുർവേദ ഡോക്ടറെ കാണുക, പാരമ്പര്യ ആയുർവേദ ബാലചികിത്സകരെ കാണുക, പാരമ്പര്യ ആയുർവേദ വൈദ്യന്മാരെ കാണുക. എന്നിട്ടേ ചികിത്സിക്കാവുള്ളൂ, അല്ലാതെ ചികിത്സിക്കരുത്. മറ്റൊരു ജഡരോഗ ചിന്തയും ചികിത്സയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏറ്റവും കൂടുതൽ മറ്റുള്ളവരിലേക്ക് പകരുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഷെയർ ചെയ്യുക. നിർത്തുന്നു. നമസ്കാരം. നന്ദി.